വിജയദശമി റാവുവിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഹിന്ദുമത ഗ്രന്ഥങ്ങളെ പറ്റി തുടങ്ങിയ ഈ വീഡിയോ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രസ്ഥാനത്രയങ്ങൾ എന്ന വിഭാഗത്തിൽ ശ്രുതി, സൂത്രം, സ്മൃതി ഇവ കണ്ടു. പ്രസ്ഥാനത്രയത്തിൽ ശ്രുതിയായി വേദങ്ങളും ഉപനിഷത്തും, സൂത്രം എന്ന പ്രസ്ഥാനത്തിൽ ബ്രഹ്മസൂത്രം, അവസാനമായി സ്മൃതി എന്നാൽ ശ്രീമദ് ഭഗവത്ഗീതയാണെന്ന് കണ്ടു. ഈ എപ്പിസോഡിൽ ഇതിഹാസം, പുരാണം ഇവ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഗുരുവന്ദനം. അനന്ത സംസാര സമുദ്ര താര നൈകായദാഭ്യാം ഗുരുഭക്തിദാഭ്യാം വൈരാഗ്യ സാമ്രാജ്യത പൂജനാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. പ്രപഞ്ചത്തിന്റെയും ജീവിതത്തിന്റെയും നിലനിൽപ്പിന്റെ പൊരുൾ സംശയത്തിന്റെ നിഴലില്ലാതെ തന്നെ വ്യക്തമായിട്ടുണ്ട്. ആ സത്യം ശ്രുതി, യുക്തി, അനുഭവം എന്നീ നിലകളിലെല്ലാം പരീക്ഷിച്ചുറപ്പിച്ചിരിക്കുന്നു നമ്മുടെ ഭാരതീയ ഋഷീശ്വരന്മാർ. എന്നാൽ അജ്ഞതയുടെ പിടിയിലകപ്പെട്ട ജനതയ്ക്ക് കഥയുടെ പിൻബലത്തോടെ ശാസ്ത്ര സത്യം പറഞ്ഞു തരികയാണ് നമ്മുടെ പുരാണങ്ങളിലൂടെ. ആർഷഭാരതത്തിന്റെ ഇതിഹാസത്തിൽപ്പെട്ടവയാണ് മഹാഭാരതവും രാമായണവും. ആദ്യം ഇതിഹാസത്തെ പറ്റി പറയാം. ഇതിഹാസം എന്നാൽ ഹിസ്റ്ററി അഥവാ ചരിത്രം ആണ്. എന്നിരുന്നാലും അർത്ഥവ്യത്യാസമുണ്ട്. ഹിസ്റ്ററി അഥവാ ചരിത്രം ഒരു കാലഘട്ടത്തിൽ സംഭവിച്ചതാണ്. അത് ആ കാലത്തിനു മാത്രം യോജിക്കുന്നതാണ്, അതായത് ടൈം സ്പെസിഫിക് ആണ്. എന്നാൽ ഇതിഹാസം അങ്ങനെയല്ല. സർവകാല പ്രസക്തിയുള്ളതാണ് അതിലെ വസ്തുതകൾ. തന്നെയുമല്ല, ഇതിഹാസം എഴുതി ഉണ്ടാക്കുന്ന ഗ്രന്ഥകർത്താവ് അതിലെ സംഭവങ്ങൾക്ക് നേർ സാക്ഷിയാകണം. അതിൽ ഇങ്ങനെയുള്ള ഇതിഹാസത്തിൽ ഒന്നാമതായി വരുന്നതാണ് നമ്മുടെ മഹാഭാരതം. സംസ്കൃതത്തിലും മലയാളത്തിലും ഇതിഹാസം എന്ന് പറയുമ്പോൾ അത് ഇംഗ്ലീഷിൽ എപ്പിക്സ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ മഹാഭാരതം കൃഷ്ണാവതാരം എന്ന് പറയുന്ന ശ്രീ വ്യാസഭഗവാനാൽ എഴുതപ്പെട്ടവയാണ്. വ്യാസഭഗവാനാണ് അതിൻ്റെ ഗ്രന്ഥകർത്താവ്. എന്നാൽ ഭഗവാൻ പറയുന്നത് കേട്ട് ഗണപതി ഭഗവാനെ കൊണ്ടാണ് അത് എഴുതപ്പെട്ടത്. ലോകത്തിലേക്കും ഏറ്റവും വലിയ പുസ്തകമാണ് നമ്മുടെ ശ്രീ മഹാഭാരതം. ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ പറയാനുണ്ട്. അത് മഹാഭാരതത്തിനായിട്ട് മാത്രമുള്ള എപ്പിസോഡിൽ പറയാം. മഹാഭാരതത്തെക്കുറിച്ച് കുറച്ചധികം പറയാനുണ്ട്, അത് നമുക്ക് പിന്നീട് നോക്കാം. നമ്മുടെ രണ്ടാമത്തെ ഇതിഹാസം ശ്രീരാമായണമാണ്. അത് വാത്മീകി മഹർഷിയാലാണ് രചിക്കപ്പെട്ടത്. എല്ലാവർക്കും പരിചിതമാണ് നമ്മുടെ രാമായണം. ശ്രീരാമസ്വാമിയുടെ ജീവിതകഥ തന്നെയാണത്. സംസ്കൃത കാവ്യമായ രാമായണം തമിഴ്, തെലുങ്ക്, അസാമീസ്, ബംഗാളി, ഒഡിയ, മറാത്തി, പിന്നെ നമ്മുടെ മലയാള ഭാഷയിലും എഴുതപ്പെട്ടിട്ടുണ്ട്. മലയാള രാമായണം തുഞ്ചത്തെഴുത്തച്ഛൻ ആണ് എഴുതിയത്. അതിൻ്റെ പേര് അധ്യാത്മരാമായണം എന്നാണ്. അതുപോലെ തന്നെ വാത്മീകി രാമായണവും അധ്യാത്മരാമായണവും രണ്ടും രണ്ടാണ്. നമുക്കതിനെപ്പറ്റി കുറച്ചുകൂടി വിസ്തരിച്ച് പിന്നെ പറയാം. നമുക്കിനി പുരാണങ്ങളിലേക്ക് കടക്കാം. ആർഷഭാരത സംസ്കാരത്തിൻ്റെയും ഹിന്ദുമത ആത്മീയതയുടെയും ഗ്രന്ഥങ്ങളാണ് പുരാണങ്ങൾ. പുരാണങ്ങൾ പറയുന്നതും ചരിത്ര സംഭവങ്ങളാണെങ്കിലും അത് സത്യവും ഭാവനയും കൊണ്ട് കോർത്തിണക്കിയതായും ചിലയിടത്ത് നമുക്ക് കാണാം. എന്നാൽ ഏക ദൈവത്തിലേക്ക് സാങ്കല്പിക ലോകത്തൊതുങ്ങുന്ന മനുഷ്യനെ നയിക്കാനും ധർമ്മ അധർമ്മങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും വേദങ്ങളിൽ തന്നെയുള്ള സംഭവങ്ങളെ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി മനുഷ്യരെ സത്യത്തിലേക്ക് അടുപ്പിക്കാൻ പുരാണങ്ങൾ ഒട്ടല്ല നമ്മെ സഹായിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, ലയങ്ങൾ, വംശാവലി, ഭൂവർണ്ണന, കാലഗണന ഇങ്ങനെ തുടങ്ങി സ്പർശിക്കാത്ത തലങ്ങളില്ല പുരാണങ്ങളിൽ. പ്രധാനമായി 18 പുരാണങ്ങളാണ് ഇവിടെ പറയുന്നത്. പുരാണങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ പ്രധാനമായി മഹാപുരാണങ്ങൾ എന്ന പേരിൽ 18 പുരാണങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിനെപ്പറ്റിയാണ് നമുക്കൊരു ലിസ്റ്റ് തന്നെ നമുക്കതിന് തയ്യാർ. അവ അഗ്നിപുരാണം, ഭാഗവത പുരാണം, ഭവിഷ്യ പുരാണം, ബ്രഹ്മപുരാണം, ബ്രഹ്മാണ്ട പുരാണം, ബ്രഹ്മവൈവർത്ത പുരാണം, ഗരുഡ പുരാണം, കൂർമ്മപുരാണം, ലിംഗപുരാണം, മാർക്കണ്ഡേയ പുരാണം, മത്സ്യപുരാണം, നാരദ പുരാണം, പത്മപുരാണം, ശിവപുരാണം, സ്കന്ദപുരാണം, വാമനപുരാണം, വരാഹപുരാണം, പിന്നെ വിഷ്ണുപുരാണവും. ഈ പുരാണങ്ങൾക്കൊക്കെയും രൂപകൽപ്പന കൊടുത്തത് മഹാഭാരതത്തിൻ്റെ കർത്താവായ വ്യാസഭഗവാൻ തന്നെയാണ്.
അതിൻ്റെ ഉത്ഭവം എന്നാണെന്ന് ഉറപ്പൊന്നും ഇല്ല. എങ്കിലും ഗുരുശിഷ്യ പരമ്പരകളിൽ കൂടി കൈമാറി ഇന്നത്തെ രൂപത്തിൽ എത്തിയതാണ്. നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്തതിൽ വേദാന്തങ്ങളെയും പറ്റി ഒരു ചെറിയ അവലോകനം ആണ് ചെയ്യാൻ പോകുന്നത്. ഈ ചാനൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാവരും ഇത് കാണുകയും വേണം, ഷെയറും ചെയ്യണം.